എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് സർ. ആ നീ എന്നോട് സഹകരിച്ചാലേ നിന്നെ ഞാനൊരു കൃതിയാക്കും. ഒന്ന് പോ സാറേ. സിയ്യ ഇയാൾക്കത് എന്തിൻ്റെ കഴപ്പ? ആ വിജയ് ഫാൻ സാറന്മാരെ ഇറക്കി വിടാനാ വിളിക്കുന്നത്. എന്താടാ അത് സാറേ? വൈഫൈ ഉണ്ട് ഇവിടെ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വൈഫൈ ചോദിക്കുന്നടാ പട്ടി. വേണ്ട സാറേ, നൗഷാദിന് വൈഫൈ വേണ്ട. നീയൊക്കെ മന്ത്രിയുടെ വണ്ടി തടയല്ലടാ. നൗഷാദല്ല സാറേ, ഹ്യൂമാനാണ്. നൗഷാദ് പെട്ടുപോയതാ സാറേ. ആരാടേ നൗഷാദ്? ഞാൻ. എന്നാ പിന്നെ ഞാനിന്നങ്ങ് പറഞ്ഞാ പോരാടാ. ശീലിച്ചു പോയി സാറേ. എന്താടാ കിടിക്കുന്നത്? ചെള്ള അടിച്ച് പൊട്ടിച്ചെളി. എന്തോടാ അതിന്റെ പണി? നൗഷാദ് പ്രസിഡന്റാ സാർ. ഏത് രാജ്യത്തിന്റെ? സാറേ വിജയ് ഫാൻസ് ബ്യൂമാപ്പള്ളി ഗില്ലി യൂണിറ്റിന്റെ. എങ്ങനെ ഗില്ലി യൂണിറ്റ്? നിന്റെ കിണ്ടി യൂണിറ്റ് ഞാൻ ഉടച്ചു വിടുന്നതാ. എന്തോടാ നിന്റെ പണി? പൊട്ടാഷനാ? വിജയ് പലചരക്കടയാ സാറേ. അതിനെന്തിനാടാ ഇത്രയും മസില്? അവൻ വിജയുടെ ബോഡി ഗാർഡ് ആവാനാ. നിന്നോട് ചോദിച്ചാടാ. അല്ല പറഞ്ഞേ ഉള്ളൂ. നീ ആരടാ? അല്ല ഞാൻ വിജയ് ഫാൻസ് ഒന്നല്ല. പിന്നെ നിനക്കെന്താടാ ഇതിൽ കാര്യം? ഞാൻ അവിടെ ഡാൻസ് കണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ ആ സാറൊന്ന് കേറ്റ മോനെന്ന് നിന്റെ തന്തയെ കൊണ്ട് ഡെയിലി എനിക്ക് തലവേദനയാണ്. അതിനിടയിലാണ് നീയും ചവിട്ടി നട്ടല് ഞാൻ ഒടിക്കും. നിനക്കൊക്കെ 10 പൈസയുടെ വിവരമുണ്ടോടാ? തോലിഞ്ഞ കുറെ ആരാധകന്മാര്. നിനക്കൊക്കെ ഉമ്മയുടെ പ്രകടനത്തിന് എന്തോ കിട്ടാനാടാ? അല്ല സി എ സാർ വിളിച്ചായിരുന്നു. ആ അയാള് വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. അയാൾ ഒറ്റ ഒരുത്തനാ യുവമാരെല്ലാം ചീത്താക്കുന്നത്. ഇയാൾക്ക് ഇത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ പോ പോ എല്ലാരെയും പോ. പിന്നെ നീ നിന്നെ. ആ സി എ അയാൾ ഇയാള് വിളിച്ച കാര്യം നീ അവിടെ ഒന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. നീ വേണേ ബട്ടൺസ് ഊരി കിട്ടോ. ആ ചല ചല ചല. സാർ ഒന്നെ, സാറിന് എന്തിന്റെ കഴപ്പാ? യവന്മാര് പൊട്ടന്മാരാണെന്ന് വെക്കാം. സാർ ഈ റോക്കറ്റൊക്കെ വിടുന്ന ശാസ്ത്രജ്ഞനെ ഒരു സിനിമ നടനെ ആരാധിക്കുക എന്ന് വെച്ച ഒരു സെക്കൻഡ് ഭാര്യ. ആ പറയടി ഭരണി പൂജ. ആ നടത്താം നടത്താം. നീ വൈകിട്ട് റെഡി ആയിരുന്നു? ആ പരാന്ന് പറഞ്ഞില്ലേ. ആ ശരി. ഓക്കെ എന്നാ പേന. ആള് പോയാ. ആ അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? അല്ല സാറ് ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ശിവകാശിയിലെ ഏതോ തമിഴം വരച്ച ഒരു പടം. അതാണല്ലോ നിങ്ങളുടെ പൂജാമുറിയിലെ ദൈവം. ആ പടത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കും, കരയും, പരിഭവം പറയും. അതിനൊന്നും ഒരു നാണക്കേടുമില്ല. ഇത് ചലിക്കുന്ന പടമാണ് സാർ, ചലിക്കുന്ന പടം. ഇതിലെ നായകൻ ആടും പാടും, അനീതിക്കെതിരെ പോരാടും, പാവങ്ങളെ സംരക്ഷിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് പലതും ചെയ്യും. കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി, അതാണ് വിജയം. അതിന് ഈ ഓട്ടോക്കാരൻ പാവപ്പെട്ടവൻ മന്ത്രി ഗിന്ദ്രി അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും അത് ഫീൽ ചെയ്യും. പക്ഷെ ഞങ്ങൾ അത് ഒളിക്കുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ വിജയ് ഫാൻസ് ആയതുകൊണ്ട് ഇവന്മാർക്കൊരു ഗുണമുണ്ട്, അമ്മയും പെങ്ങളെ തിരിച്ചറിയാം. അപ്പൊ പാക്കല സാർ, വീണ്ടും സദ്യക്കും വരേക്കും വണക്കം. ഇത്ര വലിയ ചെറുപ്പക്കാരനല്ലേ സാറേ? ഏയ് ചെറുപ്പമൊന്നുമല്ല, എന്റെയൊക്കെ കൊച്ചുപ്രായത്തിലെ ഇങ്ങനെ നായകന്. എങ്ങനെയായാലും ഒരു 10-64 വയസ്സ് കാണും. എന്തായാലും സമ്മതിക്കണം. ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെ? സാറ് ആരെ കുറിച്ചാ പറയുന്നത്? മമ്മൂട്ടിയെ കുറിച്ച്. അല്ല നീ പിന്നെ ആരെ കുറിച്ചാ ചോദിച്ചത്? ആ കത്തിപ്പോയ ചെറുക്കനെ കുറിച്ച്. ആ അത് ചുമ്മാ രാവിലെ മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടി. ഏതാ സാറേ പയ്യൻ? അത് ഏതോ ഡോക്ടറോ നേഴ്സോ എന്തോ വാങ്ങത്തൊലിയാണ്. അല്ല നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്. നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട, നീ നാരങ്ങളും അടിച്ചാ മതി. പക്ഷേ നൗഷാദിന്റെ കട്ടൗട്ടിനേക്കാൾ ഒരു 3-4 അടി പൊക്കം കുറവാണല്ലേ കട്ടൗട്ട്? പക്ഷേ വീതി കൂടല്ല. എങ്ങനെയുണ്ട് നൗഷാദിന്റെ വിജയം? ഓ മാസ നൗഷാദ് എന്ത് ചെയ്താലും മാസാണല്ലോ. മാസ് നൗഷാദ് എന്ന് പേര് മാറ്റിയാലോ എന്ന് വരെ ഒരു ആലോചന ഉണ്ട്. മാസോ നൗഷാദ്ക്ക് മാസ സൂര്യന്റെ പടമാണ്, ഒന്നുകൂടി ഒന്ന് ആലോചിക്കും. എന്നത് വേണ്ട, ബിയോബൽ നൗഷാദ് അത് മതി. അതിന് തന്നെ ഒരു പഞ്ചുള്ളൂ.
നമുക്ക് വിജയ സാറിന് ഒരു ജയ് വിളിച്ചാലോ? വിജയ സാർ കീ ജയ്! വിളിക്കടാ വിജയ അണ്ണൻ കീ ജയ്! വിജയ്! നിന്റെ ഒരു വിജയ്! ഞാൻ വണ്ടി കയറടാ. നൗഷാദ് എന്ത് ചെയ്യാ സാറേ? നൗഷാദ് എന്ത് ചെയ്യുന്നൊക്കെയുള്ള ശേഷം ചെന്നിട്ട് പറയാം. നിന്നെ ഇനി പ്രത്യേകം വിളിക്കണോടാ. ഞാൻ ഒരു സലഹ ചെയ്യാം. വണ്ടി കയറടാ. സൈമണെ അടിച്ചത് നൗഷാദിനെ അടിച്ചു സാറേ. എടോ യുവമാരെ അർജുനൻ മൊല്ലാടിയുടെ അണിയനെ എടുത്തിട്ട് ഇടിച്ചു. അവയിപ്പോ പണ്ടങ്ങല്ലെങ്കിൽ ആശുപത്രിയില്ല. നമ്മൾ രണ്ട് പൊട്ടിച്ചില്ലെങ്കിലേ അവന്മാരിവനെ കൊന്നുകളയും. അവന്മാരെ കൊല്ലാനെങ്കിൽ വരട്ടെ, അപ്പൊ അറിയാം ഫാൻസിന്റെ പവർ. ഡാ മിണ്ടാരടാ ചലക്കനാ. ദേ ഇവളടുത്തും ചോദിച്ചു എന്തിനാടാ ഇവിടെ ഇങ്ങോട്ട് പൈപ്പിനകത്ത് വന്നതോ? അവൻ സത്യം പറഞ്ഞാ പറയുന്നില്ലേ സാർ. പൈപ്പ് എന്റെ ഇത് വാങ്ങി കുനിഞ്ഞിക്കടാ. ശരി സാറേ. എന്തുവാ സൈമണി? അപ്പാ സെന്റിമെന്റ്സ് ഉണ്ടോ? ഞങ്ങൾ ഫാൻസുകാർക്ക് താല്പര്യമില്ല. എന്നാ പിന്നെ നീ രണ്ടു ദിവസം കൂടെ കിടന്നു സാറേ. ഇവനെ ഒന്ന് വിടണ്ട. ആ അല്ലെങ്കിലും വിടുന്നില്ല. ഓക്കെ ഓക്കെ. നീ എന്തിനാ തള്ളേ കരി? സാറേ ഞാനൊന്നും ചെയ്തില്ല. അവർ ചുമ്മാ കള്ളം പറയാ സാർ. പിടിച്ചിരിക്കണം. ഞാനൊന്നും പിടിച്ചില്ല സാർ. അയാൾ ചുമ്മാ പറയാം സാർ. ഞാൻ ഒന്നും ചെയ്തില്ല സാറേ. സത്യ എന്താണ്? അതെ സാർ. ഇല്ല സാർ. പിന്നെ എന്താണോ? പിന്നെ ഒന്നുമില്ല സാർ. എന്തിനാണ് അവന്മാരെ ഇവിടെ പിടിച്ചു നിർത്തിയാണ്? അത് പിന്നെ സാർ അർജുനൻ മുതലാളിയുടെ. അർജുനൻ മുതലാളി എന്നെ കൊണ്ടൊന്ന് പറയിക്കരുത് സാർ. ഇടിയുണ്ടാവും ആശുപത്രിയിലാണ്. മറ്റവൻ പുണ്യാളിലൊന്നുമല്ലോ അവിടെ കിടക്കുന്നവൻ. ഫുൾ ടൈം പെണ്ണും കഞ്ചാവും. അതവന്റെ ആവശ്യം. ഒന്നുമില്ല സാർ. അവിടെ രണ്ടെണ്ണം കൊടുത്ത നന്നായി. നിങ്ങൾ പോകോ. എന്നാ പിന്നെ നൗഷാദും പോയിക്കോട്ടെ സാർ. നീയും പോകും സാറേ. വല്ലപ്പോഴും അല്ലോ ഞാൻ ഇങ്ങോട്ട് വരുന്നേ. ഇങ്ങനെ വെറുപ്പിക്കരുത്. താ മുടിഞ്ഞു പോ. തനിക്ക് മുട്ട ഞാൻ വച്ചിട്ടുണ്ട്. കാണിച്ചു തരാ. അയാളുടെ പേരിന്റെ തുടക്കം എ സി പി കെ എഫ്. ഇതിലേതെങ്കിലുമാണോ തുടങ്ങുന്നേ? അലക്സ് ജെ. നിങ്ങൾ എന്തിനാ പേര് പറഞ്ഞേ? അത് കണ്ടുപിടിക്കുമ്പോഴല്ലേ എനിക്കൊരു ത്രില്ലുള്ളോ? സോറി. അപ്പൊ ക്രിസ്ത്യാനിയാണ്? അതെ. ക്രിസ്ത്യാനിയാണെങ്കിൽ ഇവിടുന്ന് ഒരു ബക്കറ്റും ഗ്ലാസും തന്നിടാം. ബക്കറ്റും ഗ്ലാസ്സോ? ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം ശേഖരിക്കാൻ പറ്റുമോ? അതിൽ നിന്നും രാത്രിയും പകലും അവൻ വെള്ളം കുടിച്ച മനസ്സൊന്നും മാറ്റണ്ട. ചോര ഒപ്പിക്കാൻ പറ്റൂ. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ആ വെട്ടുകാട് പള്ളിയിൽ പോയി മൂന്നാഴ്ച മെഴുതൂരി കത്തിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. നമുക്ക് പോകുന്ന വഴിക്ക് മെഴുതിരിയും കത്തിക്കാം. നമസ്കാരം. സാറെന്താ ഇവിടെ? ഞാൻ ജോത്സ്യനെ ഒന്ന് കാണാമെന്ന്. ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യം. താനെന്താ ഇവിടെ? ഇവൻ്റെ സമയമൊന്നും നോക്കാൻ വേണ്ടി വന്നാ. ആ ഇവൻ്റെ സമയം ഇവൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാമല്ലോ. അല്ലേ പിന്നെ നടൻ വിജയെടുത്ത് ചോദിക്കണം അല്ലേ? ആ ആ പിന്നെ നമ്മൾ ഇവിടെ വെച്ച് കണ്ട കാര്യം സി എ സാറിനോട് പറയണ്ട. ആ ആ ഡേ എന്തുകൊണ്ട് സുഖം തന്നെ? നീ കൊച്ചിനെ കൊണ്ട് എവിടെ വിട്ടെന്നാ പറഞ്ഞ? ഞാൻ പറഞ്ഞല്ലോ സാറേ, കൊച്ചിനെ വീട്ടിന്റെ മുന്നിൽ ഇറക്കി വിട്ടെന്ന്. എന്നിട്ട് കൊച്ചെന്തിയടാ മാഞ്ഞു പോയോ? നീ കൊച്ചിനെന്ത് ചെയ്തടാ? സാറേ ഈ സമയത്ത് ഒരു കാര്യം, മറ്റേ പോലീസ് കളിക്കരുത്. ബാക്കിയുള്ളവരോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ. ഇല്ല സാറേ, ഞാനൊന്ന് വിരട്ടി എന്നേ ഉള്ളൂ. നമുക്ക് അന്വേഷിക്കാം. സമാധാനമായിട്ടിരിക്കും. സാറേ എസ് എന്താ പറഞ്ഞു സാറേ? അയാള് വെറുതെ ഒരു കാര്യമില്ലാതെ നമ്മുടെ പിള്ളേരും കട്ടക്കുന്നുണ്ട് സാറേ.
നീ വിഷമിക്കാതെ സി ഐ വിളിച്ചിരുന്നു, അവര് കാര്യമായിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ, ഗണേശൻ അവിടെ ഒറ്റയ്ക്കല്ലേ, നീ അങ്ങോട്ട് ചെല്ലേ, ചെല്ല. അന്നാണ് എനിക്ക് ശരിക്കും വിജയ് ഫാൻസിന്റെ സ്ട്രെങ്ത് മനസ്സിലായത്. അന്നെങ്കിലും മനസ്സിലായില്ല, അവന്മാർ എന്നെ കൊല്ലാതെ വിട്ടത് എന്റെ ഭാഗ്യം. സാർ ഇത്രയും വലിയ ഉടായിപ്പായിരുന്ന, കുറച്ച് ലക്ഷറി ആയിട്ടൊന്ന് ജീവിക്കാന്ന് കരുതി. എടാ ഗോപു, ഈ ലോകത്ത് തെറ്റിയാത്തവരുടെ ആരെങ്കിലും ഉണ്ടടാ. ഇലക്ഷനൊക്കെ നിന്ന് നാട്ടുകാരെയൊക്കെ പറ്റിച്ച് നൈസായിട്ട് അങ്ങ് ജീവിച്ചു പോയപ്പോഴാണ്. അത്യാഗ്രഹം ആപത്താണ്. അല്ല സാറിന്റെ പാർട്ട്നേഴ്സ് ഒക്കെ ഇപ്പൊ ഇവിടെ, ആ അർജുനനും ഭീമനും. ഞാൻ നോക്കട്ടെ. നമുക്ക് ജാസ്തി, നമുക്ക് ഏത് നേരത്തെ സാറേ ദേ, നമുക്ക് പറ്റാത്തവന്മാരൊക്കെ അടുക്കള കേട്ടിരുന്നത് ഉള്ള ഉപ്പെല്ലാം മാറിയിട്ടേക്കാന്ന് സാറേ. അപ്പൊ ഈ പോകരി സേവൻ ഇപ്പൊ എവിടെയുണ്ട്? ശരിയാണല്ല, പുള്ളിക്കാരി ഇപ്പൊ എവിടെ ഉണ്ട്? പോകരി സേവൻ ഇടോ ലാത്തി വീശണോ വെടിവെക്കണോ എന്നൊക്കെ ഞാൻ പറയും. തനിക്ക് സൗകര്യം ഇല്ലെങ്കിൽ പറ, ഇവിടെ കേരള പോലീസിൽ വേറെ ആമ്പിള്ളേരുണ്ട്. ഹലോ, ഞാൻ ഡ്യൂട്ടിയിൽ അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നിട്ടാണോടോ സല്യൂട്ട് ചെയ്യുന്നത്? അല്ല, താഴെ ഇറങ്ങ്. ഇനി സല്യൂട്ട് ചെയ്യോ? സല്യൂട്ട് ചെയ്യാൻ പോലും അറിയാൻ പാടില്ലാത്ത കുറെ കിഴങ്ങന്മാര് കേറിയിട്ടുണ്ട് ഇപ്പൊ കേരള പോലീസ്. കിഴങ്ങനോ? ഞാനോ? സൈമ, എന്നിട്ട് വേഗം വാ, ഒരു രണ്ട് മിനിറ്റ്.